ഈ ജില്ലയിലാകെ ഞാൻ സുപരിചിതനാണ്. അതിൽ പ്രത്യേകിച്ച് ഉദുമയിൽ കൂടുതൽ സുപരിചിതനാണ്. ഉദുമ മണ്ഡലം അങ്ങനൊരു ഭയത്തോടുകൂടി കാണുന്നതല്ല. യു ഡി എഫ് ആരെ അവിടെ നിർത്തി വിട്ടു? സുധാകരൻ വന്നിട്ട് തോറ്റു പോയതെങ്കിൽ പിന്നെ ഇനി ആര് വന്നെന്താ? ഏറ്റവും കൂടുതൽ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചത് ജെ പി വിഭാഗക്കാരാണ്. അവരെ സർവശക്തി ഉപയോഗിച്ച് തന്നെ ജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന നല്ല ഉറപ്പുണ്ട്. ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം, പൊതുജനങ്ങളുടെ സപ്പോർട്ട്, അതിലുപരി ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഞങ്ങൾക്ക് ഉള്ള പിന്തുണ. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ഉദുമ നിയോജക മണ്ഡലത്തിൽ നിന്നും ഇത്തവണ ജനവിധി തേടുന്നത് ജനകീയ നേതാവ് എന്നറിയപ്പെടുന്ന സി പി എമ്മിലെ മുതിർന്നൊരു അംഗമാണ് സി എച്ച് കുഞ്ഞമ്പു. അദ്ദേഹത്തോടൊപ്പമാണ് ഇന്ന് ഞാനുള്ളത്. സർ, 2006 മഞ്ചേശ്വരത്ത് മുസ്ലിം ലീഗിൻ്റെ നേതാവിനെ തറപറ്റിച്ച ഒരു അനുഭവം അങ്ങേക്കുണ്ട്. എങ്ങനെയാണ് ഇപ്പോൾ നിലവിലുള്ള സി പി എമ്മിൻ്റെ സിറ്റിംഗ് സീറ്റിൽ മത്സരിക്കുമ്പോൾ ഉണ്ടാകുന്ന മറ്റൊരു ആവേശം? അല്ല, ഇത് ഞങ്ങളുടെ സ്ഥിരമായി ജയിക്കുന്ന, കഴിഞ്ഞ 35 കൊല്ലക്കാലമായി ജയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മണ്ഡലമാണ് ഇവിടെ. ഇടതുപക്ഷത്തിനും സി പി എമ്മിനും നല്ല സ്വാധീനമുള്ള മണ്ഡലമാണ് ഇവിടെ. ഇന്ന് മഞ്ചേശ്വരം അങ്ങനെ ആയിരുന്നില്ല. 2006 ഞങ്ങൾ പോകുമ്പോൾ മഞ്ചേശ്വരത്ത് സ്ഥിരമായി യു ഡി എഫ് 10-25 30,000 വോട്ടിന് ജയിച്ചുകൊണ്ടിരുന്ന ചെറുക്കളത്തിൻ്റെ തട്ടകത്തിൽ പോയി ഞങ്ങൾ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി. അതിന് പല കാരണങ്ങളുണ്ട്. എന്നാൽ ഈ ഇവിടെ അങ്ങനൊരു പ്രശ്നമൊന്നുമില്ല. ഇവിടെ മണ്ഡലം എന്ന് പറഞ്ഞാൽ പിന്നെ പുരുഷോത്തമ വക്കീൽ രാഘവട്ടൻ മുതൽ ഇങ്ങോട്ട് കഴിഞ്ഞ നിരവധി ഇടതുപക്ഷ എം എൽ എമാർ, സി പി എമ്മിൻ്റെ എം എൽ എമാരെ വൻ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിച്ച പാരമ്പര്യമുള്ള ഒരു ഇടതുപക്ഷത്തിൻ്റെ കോട്ടയാണ് ഉദുമ. ഉദുമ മണ്ഡലത്തിൽ ഒരു തകർപ്പൻ വിജയം ഇത്തവണ എൽ ഡി എഫ് നേടും. ഇപ്പോൾ ഞാൻ ചോദിക്കാൻ കാരണം, ഉദുമയിൽ നമ്മളെ പെരിയ ഇരട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട് നിയമസഭ തിരഞ്ഞെടുപ്പ് ആദ്യം വരുന്നൊരു തിരഞ്ഞെടുപ്പാണ് നിയമസഭാ തിരഞ്ഞെടുപ്പ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന് എന്തെങ്കിലും ഒരു ഭയം, ഇല്ലെങ്കിൽ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൽ അങ്ങനെയുള്ള മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്? ഞങ്ങളുടെ പാർട്ടി പറയുന്നത് ഒരു ആക്രമണവും നടക്കരുത്, ഒരാളുടെ ജീവൻ നഷ്ടപ്പെടരുത്, ഒരു കൊലപാതകവും നടക്കരുത് എന്നാണ്. ഈ പെരിയയിലെ ഇരട്ട കൊലപാതകം എന്ന് പറഞ്ഞ് സി പി എമ്മിനെ ആരോപിക്കുമ്പോൾ അതിനുശേഷം തിരുവനന്തപുരത്ത് രണ്ടുപേരെ ആരാ കൊന്നത്? ഡിവൈഎഫ്ഐ പ്രവർത്തകന്മാരെ. കഴിഞ്ഞ 6-7 മാസത്തിനിടയിൽ കേരളത്തിൽ 6 സി പി എം പ്രവർത്തകന്മാരെ കൊന്നിട്ടുണ്ടല്ലോ, പിന്നെ ബി ജെ പിയും കോൺഗ്രസ്സുകാരും ചേർന്നിട്ട്. അപ്പോൾ കൊലപാതകം ഒരിക്കലും പാടില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അത് എന്നേക്കുമായി അവസാനിപ്പിക്കാണ് വേണ്ടത്. പകരം പെരിയ കൊലപാതകം ഈ തെരഞ്ഞെടുപ്പിൽ വരുമെന്ന് പറയാം. പെരിയ കൊലപാതകം ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്വാധീനവും ചെലുത്തില്ല. ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ അതിനതിജീവിച്ച് എൽ ഡി എഫോട് വിജയിക്കുകയും ചെയ്യും. ഓക്കെ, ഇത് മഞ്ചേശ്വരം ഇപ്പോൾ നിങ്ങൾ ജനിച്ചു വളർന്ന നാട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ നാടിൽ നിങ്ങൾക്ക് ഉദുമ നിയോജക മണ്ഡലത്തിൽ മത്സരിക്കാനുള്ളൊരു സാധ്യത, ഇല്ലെങ്കിൽ ഒരു ചാൻസ് കിട്ടിയിരിക്കുകയാണ്. ഇതേക്കുറിച്ച് നിങ്ങളിപ്പോൾ കാസർഗോഡ് കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനം, ഇല്ലെങ്കിൽ നിങ്ങളുടെ അഡ്വക്കേറ്റ് എന്ന നിലയിൽ താമസവും കാര്യങ്ങളൊക്കെ കാസർഗോഡാണ്. കാസർഗോഡുകാർക്കും മഞ്ചേശ്വരക്കാർക്കും സുപരിചിതനാണ് സി എച്ച് കുഞ്ഞമ്പു. അതേപോലെ നിങ്ങൾ ജനിച്ചു വളർന്ന ഈ നാട്, ഈ പ്രദേശവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം? ഈ ജില്ലയിലാകെ ഞാൻ സുപരിചിതനാണ്. അതിൽ പ്രത്യേകിച്ച് ഉദുമയിൽ കൂടുതൽ സുപരിചിതനാണ്. ഞങ്ങളുടെ പാർട്ടി സംഘടനാ സംവിധാനം വെച്ച് ഈ ബേഡകൻ ചെമ്മനാട് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ഉൾക്കൊള്ളുന്നതായിരുന്നു ഞങ്ങളുടെ പഴയ ഏരിയ കമ്മിറ്റി. അതിന് ഞങ്ങൾ ബൈഫർക്കേറ്റ് ചെയ്തു. എന്നിട്ട് ചെമ്മനാടും ബേഡകവും ചേർത്ത് ഉദുമ വേറൊരു കമ്മിറ്റിയും കാസർഗോഡെല്ലാം ചേർത്ത് വേറൊരു ഏരിയ കമ്മിറ്റി വന്നു. അപ്പോൾ ഞാൻ അവിടുത്തെ സെക്രട്ടറിയായി, ഇവിടെ മറ്റൊരു നേതാവിൻ്റെ സെക്രട്ടറിയായി. അപ്പോൾ അങ്ങനെയാണ് ഞാൻ കാസർഗോട്ടെ മാത്രം പ്രവർത്തനത്തിലേക്ക് വന്നത്. അതിൻ്റെ അർത്ഥം ഞാൻ കാസർഗോഡ് ഒതുങ്ങിപ്പോയി എന്നല്ല. ഞാൻ കാസർഗോഡുള്ള പരിചയവും ബന്ധവും പോലെ തന്നെ അതിനേക്കാൾ വിപുലമായ പരിചയവും ബന്ധവുമുള്ളതാണ്. ഞാൻ പഠിച്ചത് കുന്നംകുളം സ്കൂളിലാണ്, ഞാൻ പിന്നീട് ബന്ദർഗാ സ്കൂളിലാണ് പഠിച്ചത്. ഈ നാടിലെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലായിരുന്നു വരില്ല, ബാക്കി മുഴുവൻ ആളുകൾക്കും എന്നെ നന്നായിട്ടറിയാം. പിന്നെ പാർട്ടി പ്രവർത്തനത്തിനും ഏറ്റവും കൂടുതൽ വരുന്നൊരു സ്ഥലവും ഞാൻ ഇവിടെ തന്നെയാണ്. അപ്പോൾ എൻ്റെ തൊട്ടടുത്ത് ഇവിടുന്ന് 1 കിലോമീറ്റർ നടന്നാൽ ഞാൻ ജനിച്ചു വളർന്ന വീടായി. ഇത് വഴി ഈ നിൽക്കുന്ന വീടിൻ്റെ ഈ പരിസരത്തൂടെയാണ് ഞാൻ നടന്ന സ്കൂളിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. ഇവിടെ നന്നൊരു ഹൈസ്കൂളില്ല, ഇവിടെ 7-ാം ക്ലാസ് മാത്രമേ ഉള്ളൂ. നേരെ ബന്ധുക്കൾ 8-ാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ബന്ധുക്കൾ, അത് അടിയന്തരാവസ്ഥ കാലത്തുമാണ്. അന്ന് എസ് എഫ് ഐയുടെ ഏറ്റവും സജീവ പ്രവർത്തനം നടത്തിയ അതാണ്. ഇവിടെ പഠിക്കുമ്പോൾ ഞാൻ ബാലസംഘത്തിൻ്റെ ഈ സ്കൂളിൽ പഠിക്കുമ്പോൾ ഞാൻ ബാലസംഘത്തിൻ്റെ പഞ്ചായത്ത് കമ്മിറ്റി സെക്രട്ടറിയാണ്. ബടകം പഞ്ചായത്തിൻ്റെ അന്നത്തെ കുറ്റിക്കോൾ ഉൾപ്പെടെയുള്ള ബടകം പഞ്ചായത്ത് സെക്രട്ടറിയായിരുന്നു. പിന്നീട് എന്നെ താലൂക്ക് സെക്രട്ടറിയാക്കി ബാലസംഘം, ഞാൻ കുട്ടികളുടെ സംഘടനയാണ്. അത് കഴിഞ്ഞ് ഞാൻ എസ് എഫ് ഐയിലായി. അപ്പോൾ എല്ലാവർക്കും എന്നെ അറിയാം. അന്ന് മുതലേ ഇവിടെ പ്രവർത്തിച്ച് എല്ലാവർക്കും അറിയാവുന്ന എൻ്റെ നാടാണത്. അത് ഇവിടെ മത്സരിക്കുന്നു എന്നത് എനിക്ക് മഞ്ചേശ്വരത്ത് പോയി മത്സരിക്കാൻ കൂടുതൽ ആവശ്യമുണ്ട്. മഞ്ചേശ്വരത്ത് ആകെയുള്ള എന്ന് പറഞ്ഞാൽ ചെറുക്കളത്ത് തോപ്പിച്ചൊന്നൊരു ക്രെഡിറ്റാണ് അതിൻ്റെ. ഇതിലതല്ല, ഇത് എൻ്റെ നാട്ടിലാണ് മത്സരിക്കുന്നത്. എൻ്റെ നാട്ടിലെ ജനങ്ങൾക്ക് ഭയങ്കര ആവേശമാണ്. ഇപ്പോൾ ഞാൻ പിന്നെ ഇവിടെ മത്സരിക്കുന്നു എന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണത്. കൊലപാതകവുമായി ബന്ധപ്പെട്ട് കുറച്ച് ചർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു. അതിനുശേഷം നമ്മുടെ ലോക്സഭ തെരഞ്ഞെടുപ്പ് വന്നു, അതിൽ കോൺഗ്രസ്സിന് വിജയ സാധ്യത കിട്ടി. ഇതൊക്കെ ഇതിനുശേഷം വന്നത് യു ഡി എഫ് അതിന് വലിയൊരു രാഷ്ട്രീയ നേട്ടമാക്കി കരുതുമ്പോൾ തന്നെ
ഇത് സി പി എമ്മിന് ഇല്ലെങ്കിൽ ഈ സീറ്റ് നഷ്ടപ്പെടും എന്നുള്ള സാഹചര്യത്തിലാണ് ജനകീയനായ ഒരു നേതാവ് വേണം, ഇല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടൊരു ഒരു ആരോപണ വിധേയനോ കാര്യങ്ങളോ ഇല്ലാത്ത ഒരാൾ വേണം എന്ന നിലക്ക് സി എച്ചിനെ കൊണ്ടുവന്ന് എന്നൊരു സംസാരം പുറത്തു നിന്ന് ഇല്ലെങ്കിൽ ഓഡിയൻസിൻ്റെ ഭാഗത്ത് നിന്ന് ജനങ്ങളുടെ ഭാഗത്തു നിന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സംഭവം കൊണ്ടാണോ സി എച്ച് ഈ ഒരു നിയമസഭ തെരഞ്ഞെടുപ്പിൽ ഉദുമയിലേക്ക് വന്നത്? അല്ല, അങ്ങനെയാണോ എന്നത് പാർട്ടി നേതൃത്വത്തെയും അണികളെയും എങ്ങനെയാണ് ചിന്തിപ്പിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ഒരു കാര്യമുണ്ട്, ഏതായാലും ഉദുമ മണ്ഡലം അങ്ങനൊരു ഭയത്തോടുകൂടി കാണുന്നതല്ല. ഉദുമ മണ്ഡലത്തിൽ മത്സരിക്കാൻ കേരളത്തിൽ ഒരു എൽ ഡി എഫിൻ്റെ തുടർഭരണം വേണം. അപ്പോൾ അതിന് ഒരു സീറ്റ് നഷ്ടപ്പെട്ടു പോകാനോ ഒരു സീറ്റിലും നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല. ഉദുമയിൽ അങ്ങനെ ഒരു തുടർ ഗവൺമെൻറ് ഉണ്ടാക്കുമ്പോൾ ഉദുമയുടെ സംഭാവന അവിടെ ഉണ്ടാവണം. അപ്പോൾ ആ ഉദുമക്ക് അനുയോജ്യനായ ഒരു സ്ഥാനാർത്ഥിയായിരിക്കും പാർട്ടി അല്ലെങ്കിൽ എൽ ഡി എഫ് കണ്ടിട്ടുണ്ടാവുക. അതല്ലാതെ അതിലൊരു പ്രത്യേകത ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ എനിക്കതിലുണ്ടായതെന്ന് പറഞ്ഞാൽ എൻ്റെ നാട്ടിൽ മുമ്പ് ഞാൻ മഞ്ചേശ്വരത്ത് മത്സരിക്കുമ്പോൾ എനിക്ക് തുളു അറിയില്ല, കന്നഡ അറിയില്ല, അവിടുത്തെ ഒന്നും അറിയാതെ അവിടെ പോയിട്ട് ജയിച്ചു വന്നത് ഈ നാട്ടിൽ ഭയങ്കര ആവേശം ഉണ്ടാക്കിയിട്ടുണ്ട്. എനിക്ക് ആദ്യത്തെ സുഖം എന്നെങ്കിൽ ഇവിടെയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഇവിടെ എൻ്റെ നാട്ടിൽ വന്ന് മത്സരിക്കുമ്പോൾ എൻ്റെ നാട്ടുകാരോടുള്ള പഴയ ബന്ധവും ഒക്കെ സുഹൃത്തും എല്ലാം ഒന്ന് പുതുക്കാനും അവരൊന്ന് കാണാനും അതുവഴി ഈ നാടിനെ കൂടി എനിക്ക് സേവിക്കാനും കിട്ടുന്ന ഒരു അവസരമാണ്. അത് ഞാൻ നന്നായി ഉപയോഗിക്കും. അങ്ങനെ ജയിച്ചു കിട്ടിയാൽ നന്നായിട്ട് ഉപയോഗിക്കുമെന്നാണ് പറയേണ്ടത്. ഓക്കെ, എന്നെ ഇവിടെ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ടൂറിസം മേഖലയായാലും ഇവർ റോഡിൻ്റെ മെച്ചപ്പെട്ട കാര്യങ്ങളായാലും കുഞ്ഞിരാമൻ സാർ ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്തു. ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഇവിടെ മത്സരിക്ക് വരുമ്പോൾ തന്നെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്ന് ജനങ്ങളോട് പറയാൻ സാധിക്കുക എന്നുള്ളത്? അതെ, കുഞ്ഞിരാമേട്ടനും അതിനു മുമ്പുള്ള എം എൽ എമാരും ഈ ഉദുമ മണ്ഡലത്തിൻ്റെ മുഖച്ഛായ മാറ്റിയിട്ടുണ്ട്. വലിയ പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യ വികസനം, അതുപോലെ തന്നെ സ്കൂൾ ആശുപത്രി എല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് തീരില്ലല്ലോ, ഒരിക്കലും ഒരു വികസനം എന്ന് പറയുന്നത് തീരുന്നതല്ല. ഇനി അതിൻ്റെ തുടർ അതിനേക്കാൾ കുറേയും കൂടി മെച്ചപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ഈ മണ്ഡലത്തിൽ കൊണ്ടുവരണം. അതിന് എന്തെല്ലാമാണോ പദ്ധതികൾ, സ്കീമുകൾ, അതെല്ലാം നമ്മൾ കൂട്ടായി ആലോചിച്ച് ഏറ്റവും നൂതനമായ പദ്ധതികളെല്ലാം ആവിഷ്കരിച്ച് ഈ മണ്ഡലത്തെ ഇപ്പോൾ ഇവർ തുടങ്ങി വെച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിരാമേട്ടൻ വരെയുള്ള എം എൽ എമാർ, ഏറ്റവും കൂടുതൽ ചെയ്ത് കുഞ്ഞിരാമേട്ടൻ തന്നെ, കുഞ്ഞിരാമേട്ടൻ വരെയുള്ള എം എൽ എമാർ ചെയ്ത് വെച്ചതിൻ്റെ തുടർച്ചെന്നാലും ഞങ്ങളതിനപ്പുറം ചെയ്യും. ഈ മണ്ഡലത്തിലെ കേരളത്തിലെ മുഖ്യ വലിയ വികസനം നടന്ന മണ്ഡലങ്ങൾക്ക് ഒപ്പം എത്തിക്കാൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുക. ഓക്കെ, നമ്മുടെ ഈ എ പി വിഭാഗവുമായി നല്ലൊരു യോജിച്ചു പോകുന്ന ഒരു പാരമ്പര്യമാണ് സി പി എമ്മിനുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ കാസർഗോഡിൻ്റെ ഒരു രാഷ്ട്രീയം നോക്കുകയാണെങ്കിൽ സി എച്ച് കുഞ്ഞമ്പു അവരുമായി നല്ലൊരു സൗഹൃദമുള്ളൊരു നേതാവാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കെ ഇപ്പോൾ സൈദ്യ പോലുള്ള സ്ഥാപനങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു മണ്ഡലമാണ് ഉദുമ നിയോജക മണ്ഡലം. എത്രത്തിൽ മുസ്ലിം വിഭാഗത്തിൻ്റെ വോട്ടുകൾ നിങ്ങൾക്ക് സ്വാധീനിക്കാൻ പറ്റും? ഈ എന്നെ 2006 ജയിപ്പിക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകിയത്, അല്ലെങ്കിൽ എന്നെ ഏറ്റവും കൂടുതൽ ജയിപ്പിക്കാൻ വേണ്ടി പ്രവർത്തിച്ചത് എ പി വിഭാഗക്കാരാണ്. എസ് എസ് എഫിൻ്റെ കുട്ടികളും എ പി വിഭാഗക്കാരും അതിൻ്റെ ഉസ്താദുമാരും എല്ലാവരും നമ്മൾ സഹായിച്ചിട്ടുണ്ട്. അവരുമായിട്ട് നല്ല ബന്ധമാണ്. അവരുടെ എല്ലാ കാര്യങ്ങളും, അവർ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പരമാവധി നമുക്ക് നടപ്പിലാക്കാനും പറ്റിയിട്ടുണ്ട്. ഇനിയും അവരെ എക്കാലത്തും ഞങ്ങൾ സഹായിക്കും. ഞങ്ങൾ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളിൽ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കുകയും ചെയ്യും. ഈ തെരഞ്ഞെടുപ്പിൽ അവരെ സർവ്വശക്തി ഉപയോഗിച്ച് എന്നെ ജയിപ്പിക്കാൻ വേണ്ടി രംഗത്തിറങ്ങുന്ന നല്ല ഉറപ്പുണ്ട്. അതിലുപരി മുസ്ലിം സമുദായം എന്ന് പറയുന്നത് അവരുമായിട്ട് വളരെ സൗഹൃദത്തിൽ കഴിയുന്ന ഒരാളാണ് ഞാൻ. നല്ല ബന്ധമാണ് മുസ്ലിം ന്യൂനപക്ഷവുമായിട്ട്. അപ്പോൾ അവർക്ക് പൊതുവേ എന്നോട് വളരെ താല്പര്യത്തോടുകൂടിയാണ് എന്നെ കാണുന്നത്. അവിടെ ഞാനൊരു നേരം ഉറപ്പിച്ച് പറയാം, അവരുടെ എല്ലാ വിഭാഗത്തിൻ്റെയും വോട്ട്, ന്യൂനപക്ഷ വിഭാഗത്തിൻ്റെ വോട്ട് നമുക്ക് അനുകൂലമായിട്ട് വരും. നിങ്ങൾക്ക് എതിർ സ്ഥാനാർത്ഥി ആരാണെന്ന് പോലും ഇപ്പോൾ അറിയില്ല. പെട്ടെന്ന് നിങ്ങൾ സ്ഥാനാർത്ഥി സി പി എമ്മാണ് ആദ്യം പ്രഖ്യാപിച്ചത്, യു ഡി എഫിൻ്റെ ചർച്ചകൾ നടന്നു വരുന്നതേ ഉള്ളൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ആര് എതിർ സ്ഥാനാർത്ഥി വന്നാൽ പോലും, അപ്പോൾ ഹക്കീമിൻ്റെ പേരും കേൾക്കുന്നുണ്ട്, ബാലകൃഷ്ണൻ പേരിയുടെ പേര് കേൾക്കുന്നുണ്ട്, അങ്ങനെ ഇരിക്കെ നിങ്ങൾക്ക് ഈ ഇതിൽ ആര് വന്നാൽ പോലും നിങ്ങളുടെ സ്വാധീനം ഇല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളം കംഫർട്ടബിൾ ആണ്? അല്ല, യു ഡി എഫ് ആരവിടെ നിർത്തിവിടും? സുധാകരൻ വന്നിട്ട് തോറ്റു പോയതെങ്കിൽ പിന്നെ ഇനി ആര് വന്നാൽ എന്താ? സുധാകരൻ എന്തിനാണ് വന്നത്? പിടിക്കുക, ഞങ്ങൾ പിടിക്കുന്നല്ലോ, അങ്ങനെ പിടിക്കാൻ പറ്റുമെന്നു. അപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ആരും കൂടെ നിന്നോട്ടെ, ആര് നിന്നാലും ഞങ്ങൾക്ക് ഈ മണ്ഡലത്തിലെ ഇടതുപക്ഷത്തിൻ്റെ സ്വാധീനം, പൊതുജനങ്ങളുടെ സപ്പോർട്ട്, അതിലുപരി ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഞങ്ങൾക്ക് ഉള്ള പിന്തുണ, അതെല്ലാം വെച്ചുകൊണ്ട് ഒരു വലിയ ചരിത്ര വിജയം തന്നെ ഈ മണ്ഡലത്തിൽ നേടാൻ കഴിയുമെന്ന ഉറച്ച വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അപ്പോൾ ഇത് സമയപരിമിതി കൊണ്ടാണ് ഞാൻ നിർത്തുന്നത്. വെച്ചാൽ നിങ്ങൾ ആ ഒരു ചെറിയ സമയം ആദ്യ ദിവസം തന്നെ നമുക്ക് അനുവദിച്ചിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതുകൊണ്ടും ജനകീയനായ ഒരു നേതാവ്, പിണറായി സർക്കാർ തുടർ ഭരണം ആഗ്രഹിക്കുന്ന ഈ ഒരു കാലത്ത് ഉദുമ തീർച്ചയായും ഞങ്ങൾ നിലനിർത്തും. അതിൽ ഏതൊരു രാഷ്ട്രീയ നിങ്ങൾ ഏത് കൊലപാതകത്തിൻ്റെ പേര് പറഞ്ഞാൽ പോലും അതിന് സി പി എമ്മിനെ ബാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള ഉറച്ച നിലപാട് തന്നെ സി എച്ച് ഇപ്പോൾ മുന്നോട്ട് വെക്കുകയാണ്. സുധാകരൻ തോറ്റ ഈ ഒരു മണ്ഡലത്തിൽ മറ്റൊരു നേതാവ്, ഏതൊരു നേതാവ് വന്നാൽ പോലും അവർക്ക് പിടിച്ചെടുക്കാൻ സാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള ഉറച്ച വിശ്വാസവുമായാണ് സി എച്ച് മുന്നോട്ട് പോകുന്നത്. ഓക്കെ.